ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കുറുമയാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണുന്നതൊക്കെ. ആദ്യം നമുക്ക് പച്ചക്കറിയും ചിക്കനും വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു വലിയ ഉരുളൻകിഴങ്ങ്, ഒരു ക്യാരറ്റ്, കുറച്ച് ഗ്രീൻ പീസ്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, 2-3 പച്ചമുളക് ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കുറച്ച് മാത്രം ചേർക്കുക, പിന്നീട് ആവശ്യമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി വേവിക്കാൻ വെക്കാം. ചിക്കനും പച്ചക്കറിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് എണ്ണ ചൂടാക്കാം. അതിലേക്ക് 3-4 ചെറിയ കഷ്ണം പട്ട, 3 ഏലക്ക, 3-4 ഗ്രാമ്പൂ, പെരിഞ്ജീരകം, കുറച്ച് കുരുമുളക് ഇവയെല്ലാം ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുത്ത് അതും മൂപ്പിച്ചെടുക്കാം. പട്ടയൊന്നും കൂടിപ്പോരുത്, ഒരു കുത്തൽ കറിക്കുണ്ടാവും. അതിനുശേഷം 2 മീഡിയം സൈസ് ഉള്ളി ചേർത്ത് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ ഒരു പരുവമാകുമ്പോൾ കുറച്ച് തക്കാളി ചേർത്ത് നന്നായി ഇളക്കി വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഇതേ സെയിം മെത്തേഡിൽ നമുക്ക് ചിക്കൻ ഒഴിവാക്കി വെജ് കുറുമയും ഉണ്ടാക്കാം. ഉള്ളിയും തക്കാളിയും നന്നായി വെന്തിട്ടുണ്ട്. ഒരുപാട് വഴറ്റിയെടുക്കണ്ട. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതിനുശേഷം കുറച്ച് ഗരം മസാല ഇവയെല്ലാം ചേർത്ത് വീണ്ടും നന്നായി ഇളക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായി വഴറ്റി കൊടുക്കണം. പച്ചമണം മാറി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വെക്കാം. അതിനുശേഷം നമുക്കിത് അരച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വഴറ്റി വെച്ചതും ചെറു ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. അത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ചൂടാക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് ചേർക്കാം. കടുക് പൊട്ടി വരുമ്പം അതിലേക്ക് കറിവേപ്പില ചേർത്ത് ഇളക്കാം. ഇനി അതിലേക്ക് നേരത്തെ അരച്ചു വെച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലും നേരത്തെ കാണിച്ച ഇൻഗ്രീഡിയൻസിനകത്ത് ഉൾപ്പെടുത്താൻ വിട്ടുപോയി. ഞാൻ തേങ്ങാപ്പാലും ഇതിൽ ചേർക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയിലയും ചേർത്ത് ഇളക്കിയാൽ ടേസ്റ്റി ചിക്കൻ കുറുമ റെഡിയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കുറുമയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊരു ലൈക്ക് തരണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.